തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസാരഥികൾക്ക് മുന്നിൽ നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങളാണുള്ളത്. ഓരോ മേഖലയിലെയും പ്രശ്നങ്ങളിലേക്ക് വിളിക്കും വെളിച്ചം വിഷയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഒപ്പം ഭരണസാരഥികളുടെ പ്രതികരണങ്ങളിലേക്കും അവർ പറയട്ടെ. ജൈവ പച്ചക്കറി കൃഷിയിലൂടെ തിരുവനന്തപുരം ജില്ലയെ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രഥമ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് വി കെ മാധു. ബിനാമി കമ്മിറ്റികളും വർക്കുകളും ഒഴിവാക്കി സുതാര്യത ഉറപ്പാക്കും. ജില്ലയിലെ സർക്കാർ ആശുപത്രികളെ മെച്ചപ്പെട്ട ചികിത്സാ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നും എല്ലാ സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് മുറികൾക്ക് രൂപം നൽകുമെന്നും വി കെ മാധു ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളിൽ ഉണ്ടാവേണ്ട ജനകീയ പങ്കാളിത്തം, സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആഗ്രഹിക്കുന്ന കാര്യം. ബിനാമി കമ്മിറ്റികളും ബിനാമി വർക്കുകളും ഒഴിവാക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ട് എല്ലാ വിദ്യാലയങ്ങളും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആരംഭിക്കുക എന്നുള്ളത് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നൊരു കാര്യമാണ്. ഗ്രാമീണ മേഖലയിൽ സ്പോർട്സ് ക്ലബ്, സ്പോർട്സ് ഹബ്ബുകൾ ആരംഭിക്കുക എന്നുള്ളത്, ജില്ലയിലെ കുറേയേറെ ലൈബ്രറികളെ ഡിജിറ്റൽ ലൈബ്രറികളാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരാശയം ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. സമ്പൂർണ്ണ ഭവന നിർമ്മാണ പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. സമഗ്രമായ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാം ആവിഷ്കരിച്ചിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ രൂപത്തിൽ അതിൻ്റെ ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ശ്മശാനമുണ്ടാവുക എന്നുള്ളത് ഒരു ആവശ്യമായിട്ട്, ജനകീയ ആവശ്യമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. വ്യക്തമായ ഒരു ആരോഗ്യ നയം ജില്ലാ പഞ്ചായത്തിനുണ്ടാവും, അത് ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഒരു സഹകരണത്തോടു കൂടിയിട്ടുള്ള ഒരു ജൈവ പച്ചക്കറി പദ്ധതി ജില്ലയിലാകെ ആവിഷ്കരിക്കാൻ, പച്ചക്കറിയുടെ കാര്യത്തിൽ തിരുവനന്തപുരം ജില്ല സ്വയം പര്യാപ്തമായി മാറുന്ന ഒരു ഒരു പ്രോഗ്രാം ആവിഷ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിക്കുന്നു. അതിന് കുടുംബശ്രീ സംവിധാനത്തെ ഉപയോഗിക്കുക, സഹകരണ സംഘങ്ങൾ ഉപയോഗിക്കുക, അത്തരം സംവിധാനങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഫാമുകൾ, ആ ഫാമുകളിൽ വിപുലമായ തരത്തിൽ പച്ചക്കറി കൃഷിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത്തരം പദ്ധതികൾ ജില്ലയിലാകെ സമഗ്രമായിട്ട് നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് അതിൽ കുടുംബശ്രീയെല്ലാം ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഞങ്ങൾ സ്വീകരിക്കുന്നു.